ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ചെറിയൊരു വീഡിയോ ചെയ്യാൻ പോവാണ്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഫ്രിഡ്ജ് ബോക്സ് ഒരു സിമൻറ്റ് ടാങ്കിൻ്റെ രീതിയിലേക്ക് നമ്മളിന്ന് മാറ്റാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ചെയ്തു നോക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് ഫ്ലെക്സ് കുക്ക് ഉപയോഗിച്ച് ഫ്രിഡ്ജ് ബോക്സിൻ്റെ അകത്ത് ഫുള്ളായിട്ട് നമ്മളൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ അരിച്ച മണലിട്ട് നമ്മുടെ ആ കണ്ടില്ലേ ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. അതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ തേച്ച് പിടിപ്പിക്കുമ്പോൾ ചുമ്മാ വിട്ട് പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രിപ്പിന് വേണ്ടിയിട്ടാണ് നമ്മളത് അങ്ങനെ ചെയ്തേക്കുന്നത്. ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതായത് ഫ്ലെക്സ് ക്യൂക്ക് ഉപയോഗിച്ച് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അരിച്ച മണലും സിമൻറ്റും, അരിച്ച മണൽ 1%, 2% സിമൻറ്റും കൂടെ ഉപയോഗിച്ചാണ് നമ്മളിതിനകത്ത് മിക്സ് ചെയ്യുന്നത്. നന്നായിട്ടൊരു കുഴമ്പ് പരുവത്തിൽ, അതായത് നമ്മൾ തേച്ച് പിടിപ്പിക്കുമ്പോൾ ചാടി പോരാത്ത രീതിയിലേക്കുള്ള രീതിയിൽ കുഴമ്പായിട്ട് കണ്ടില്ലേ, ഇതേ രീതിയിലൊന്ന് കുഴച്ച് വെച്ചതിന് ശേഷം നമ്മൾ ആ ഭിത്തിയിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് വെച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ മേളിലേക്ക് ഒരു തരം നമ്മൾ ഈ സാധാരണ നമ്മൾ വീടൊക്കെ പണിയുമ്പോൾ പാരപ്പറ്റൊക്കെ കിട്ടുമ്പോൾ അത് തേച്ച് കഴിയുമ്പോൾ പൊട്ടി പോരാതിരിക്കാൻ വേണ്ടി നമ്മളൊരു നെറ്റ് നമുക്ക് ഷോപ്പിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പോൾ ആ ഒരു നെറ്റിന് മീറ്റർ 40 രൂപ മാത്രമാണ് വില വരുന്നത്. അപ്പോൾ നമ്മൾ ആ നെറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് വെച്ച് കൊടുക്കുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഫ്ലേക്ക് പോലെ പൊടിഞ്ഞ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ബലത്തിനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സംഭവം ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ലെയറും കൂടെ കൂടിയിട്ട് നമ്മൾ സിമൻറ്റ് തേച്ചതിന് ശേഷം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഒന്ന് ബ്രഷ് വെച്ച് അടിച്ച് ബ്രഷ് വെച്ച് നമ്മൾ തൂത്ത് നല്ല രീതിയിലൊന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അതിന് ശേഷം ഇത് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഒരു ലെയറും കൂടെ സിമൻറ്റ് തേച്ച്, അതായത് ഇതേ രീതിയിൽ തന്നെ സിമൻറ്റ് ഒന്നും കൂടെ തേച്ച് സെറ്റാക്കി എടുക്കാൻ പോവാണ്. ഇതാണ് നമ്മുടെ പരീക്ഷണം. എത്രത്തോളം വിജയിക്കും എന്നറിയില്ല, എന്തായാലും നമുക്കൊന്ന് ചെയ്തു നോക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം ഒന്ന് മൊത്തത്തിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി നാളെ നമ്മൾ ഒന്നും കൂടെ ഇത് ഉണങ്ങിയതിന് ശേഷം ഒരു ലെയറും കൂടെ സിമൻറ്റ് തേച്ച് പിടിച്ചിട്ട് ബാക്കിയുള്ള വീഡിയോസ് കാണിച്ചു തരാം.